മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചാണ് നമ്മുടെ ഓരോ പ്രവൃത്തിയും നടക്കുന്നത്. നമുക്ക് മാനസിക രോഗമുണ്ടോ എന്ന് നമുക്കൊരു സംശയം തോന്നിയെന്നിരിക്കട്ടെ, നമ്മളൊരിക്കലും ഒരു ചികിത്സ തേടി പോകുന്നില്ല. അതൊരു മാനസിക രോഗമാണോ എന്ന് അറിയാൻ വേണ്ടി ഒരു മാനസിക രോഗ വിദഗ്ധൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ അടുത്തോ പോയി നമ്മൾ ചോദിക്കുന്നില്ല. എന്തുകൊണ്ടാണത്? മാനസിക രോഗിയായി മുദ്രകുത്തപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്നത് തന്നെയാണ്. ഈ ചിന്ത മാറേണ്ടതുണ്ട്. മാനസിക രോഗികൾക്കും സമൂഹത്തിൽ വേണ്ട ചികിത്സ ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുമാത്രമല്ല, നമുക്ക് മാനസികമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി അതിന് വേണ്ട ചികിത്സാരീതികൾ സ്വീകരിക്കാനും പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു പോകാനും നമുക്ക് ഓരോരുത്തർക്കും അവകാശമുണ്ട്. നമ്മളത് ചെയ്യുക തന്നെ വേണം. നമ്മുടെ സമൂഹത്തിൽ മാനസിക രോഗത്തെക്കുറിച്ച് കുറേയധികം തെറ്റിദ്ധാരണകൾ നിലനിൽക്കുന്നുണ്ട്. ഈ തെറ്റിദ്ധാരണകൾ നമ്മൾ അഞ്ചായി തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ തെറ്റിദ്ധാരണ ഇതാണ്: മാനസിക രോഗങ്ങളെല്ലാം പാരമ്പര്യമായി ഉണ്ടാകുന്നവയാണ്. ഇതൊരു അബദ്ധ ധാരണയാണ്. മാനസിക രോഗം ആർക്കും പിടിപെടാം, പക്ഷെ പാരമ്പര്യം അതിനൊരു ഘടകമാകുന്നു എന്ന് മാത്രം. പാരമ്പര്യം ഇല്ലാത്ത ആളുകൾക്കും പല കാരണത്താൽ മാനസിക രോഗം പിടിപെടാം. അതുകൊണ്ട് പാരമ്പര്യം മാത്രമാണ് മാനസിക രോഗത്തിന് കാരണം, അല്ലെങ്കിൽ പാരമ്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ മാനസിക രോഗം ഉണ്ടാകൂ എന്ന ധാരണ തെറ്റാണ്. മറ്റൊരു തെറ്റിദ്ധാരണയാണ് മാനസിക രോഗികളെല്ലാം അപകടകാരികളും അക്രമകാരികളും ആണ് എന്നുള്ളത്. തികച്ചും തെറ്റായ ഒരു ധാരണയാണിത്. കാരണം മാനസിക രോഗം എടുത്തു കഴിഞ്ഞാൽ വെറും 7 മുതൽ 8% വരെ മാനസിക രോഗികൾ മാത്രമേ, 100% പറയുന്നത്, 100% 7 മുതൽ 8% വരെ മാനസിക രോഗികൾ മാത്രമേ ആക്രമണകാരികളോ അല്ലെങ്കിൽ അപകടകാരികളോ ആയിട്ടുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ മാനസിക രോഗത്തിൽ എല്ലാവരും ആക്രമണകാരിയാണ് അല്ലെങ്കിൽ അപകടകാരികളാണ് എന്ന് പറയുന്നത് ഒരു വാസ്തവവുമില്ലാത്ത ഒരു കാര്യമാണ്. മറ്റൊരു തെറ്റിദ്ധാരണ എന്നത് മാനസിക രോഗികൾക്ക് സാധാരണ നിലയിലുള്ള ഒരു ജീവിതം സാധ്യമല്ല എന്നുള്ളതാണ്. മാനസിക രോഗികൾക്ക് സാധാരണഗതിയിലുള്ള ജീവിതം സാധ്യമാണ്. സാധാരണ മനുഷ്യർ ജീവിക്കുന്ന രീതിയിൽ തന്നെ മാനസിക രോഗികൾക്ക് ജീവിക്കാൻ സാധിക്കും. അതിലുള്ള പരിതസ്ഥിതി നമ്മൾ ഒരുക്കി കൊടുത്താൽ മാത്രം. വേണ്ട ചികിത്സ നൽകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. കൃത്യമായി മാനസിക രോഗം കണ്ടെത്താനും അവരെ പിന്തുണയ്ക്കാനും അവർക്ക് വേണ്ട ചികിത്സ നൽകാനും നമുക്ക് സാധിച്ചാൽ അവരെയും നമ്മുടെ കൂടെ സാധാരണ രീതിയിൽ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ മാനസിക രോഗികൾക്ക് സാധാരണ നിലയിലുള്ള ജീവിതം സാധിക്കില്ല എന്നുള്ളത് തെറ്റായ ധാരണയാണ്. നാലാമത്തെ മറ്റൊരു തെറ്റിദ്ധാരണയാണ് എല്ലാ മാനസിക രോഗങ്ങളും മരുന്ന് കൊണ്ട് മാത്രം മാറ്റാം എന്നുള്ളത്. മാനസിക രോഗങ്ങൾ എല്ലാം മരുന്ന് ചികിത്സ ഉള്ളവയാണ്. എങ്കിലും എല്ലാ മാനസിക രോഗങ്ങളും പൂർണ്ണമായും മരുന്ന് ചികിത്സ കൊണ്ട് മാത്രം മാറ്റാം എന്നുള്ളത് തെറ്റിദ്ധാരണയാണ്. ചില മാനസിക രോഗങ്ങൾ പൂർണ്ണമായും മാറാൻ ബിഹേവിയർ തെറാപ്പി, സൈക്കോതെറാപ്പി, കൗൺസിലിംഗ് ഇങ്ങനെ വിവിധങ്ങളായ ചികിത്സകൾ മരുന്ന് ചികിത്സയുടെ കൂടെ നൽകിയാൽ മാത്രമേ അവരെ പൂർണ്ണമായും മാനസിക ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കൂ. മറ്റൊരു തെറ്റിദ്ധാരണയാണ് മാനസിക രോഗങ്ങൾക്ക് ചികിത്സയില്ല, മാനസിക രോഗങ്ങൾ പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ സാധിക്കില്ല എന്നുള്ളത്. ഒരു പരിധിവരെ ഈ അഭിപ്രായം ശരിയാണ്, എന്നാൽ പൂർണ്ണമായും ശരിയല്ല താനും. സ്കിസോഫ്രീനിയ പോലെയുള്ള മാരകമായ ചില മാനസിക രോഗങ്ങൾ പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ സാധിക്കാറില്ല എന്നത് ശരി തന്നെ. പക്ഷേ മറ്റ് പല മാനസിക രോഗങ്ങളും, മിക്കവാറും 70% മറ്റ് മാനസിക രോഗങ്ങളും പൂർണ്ണമായും ചികിത്സിച്ച് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾക്കറിയാം, മാനിയ, ഡിപ്രഷൻ പോലെയുള്ള മാനസിക രോഗങ്ങൾ ചികിത്സിച്ച് പൂർണ്ണമായും ഭേദപ്പെടുത്തിയെടുത്താലും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലെ പ്രശ്നങ്ങൾ, സങ്കീർണതകൾ അവയെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കുകയും വീണ്ടും ആ അസുഖങ്ങൾ അവർക്ക് പിടിപെടാൻ സാധ്യതയുണ്ടാവുകയും ചെയ്യാറുണ്ട്. ഇത് സാധാരണ നമുക്ക് പനിയും ജലദോഷവും വരുന്നത് പോലെ തന്നെ. പനി ഒരു തവണ ചികിത്സിച്ച് ഭേദമാക്കിയാൽ അടുത്ത തവണ നമുക്ക് വരാറില്ലേ? അതുപോലെയേ ഇത് എടുക്കേണ്ടതുള്ളൂ. മാനിയ, ഡിപ്രഷൻ പോലെയുള്ള പല അസുഖങ്ങളും നമുക്ക് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദപ്പെടുത്തി എടുക്കാൻ സാധിക്കാറുണ്ട്. മരുന്ന് ചികിത്സ തുടരുന്നതിലൂടെ വീണ്ടും ആ രോഗികൾക്ക് അത്തരത്തിലുള്ള അസുഖം വരാതെ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കാറുമുണ്ട്. എന്നാൽ നിങ്ങൾക്കറിയുന്നത് പോലെ തന്നെ ജീവിതത്തിലെ സങ്കീർണതകൾ, ജീവിതത്തിലുണ്ടാകുന്ന സ്ട്രെസ്സ്, അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ജീവിതത്തിലെ നഷ്ടങ്ങൾ, ജോലിപരമായിട്ടുള്ള സ്ട്രെസ്സുകൾ, ഇവ കാരണം ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വീണ്ടും രോഗിയിൽ തലപൊക്കാറുണ്ട്. ആ സമയത്ത് വീണ്ടും ചികിത്സിച്ച് രോഗിയെ അതിൽ നിന്നും വിമുക്തരാക്കാൻ നമുക്ക് സാധിക്കാറുമുണ്ട്. എന്നാൽ സ്കിസോഫ്രീനിയ പോലെയുള്ള ചില അസുഖങ്ങൾ പൂർണ്ണമായ തോതിൽ നമുക്ക് ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ പാടാണ്, അല്ലെങ്കിൽ സാധിക്കാറില്ല എന്നത് ശരി തന്നെയാണ്.
എങ്കിലും വേണ്ട രീതിയിലുള്ള ശാസ്ത്രീയമായ ചികിത്സയിലൂടെ നമുക്ക് ഒരു രോഗിയെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും അവരെ നമ്മുടെ കൂടെ കൂട്ടി നല്ലൊരു ജീവിതത്തിൽ പങ്കാളികളാക്കാനും സാധിക്കും എന്നുള്ളതാണ് സത്യം. നിങ്ങൾക്ക് മാനസിക രോഗങ്ങളെക്കുറിച്ച് പലതരം ധാരണകളുണ്ടായിരിക്കാം. ചിലതെല്ലാം നമുക്കുണ്ടാകുന്നത് തെറ്റിദ്ധാരണകളുമായിരിക്കാം. എന്താണോ നിങ്ങൾക്ക് മാനസിക രോഗങ്ങളെക്കുറിച്ചുള്ള ധാരണകൾ, അത് ഞങ്ങളുമായി പങ്കുവയ്ക്കും. നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം, ശരിയായ അറിവുകൾ നേടാം.